കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏത് വീഡിയോ എടുത്താലും നമ്മുടെ ചാനലിൽ ഈ ഒരു ചിത്രം ഇടാൻ പറഞ്ഞ് കമന്റുകൾ വരാറുണ്ടായിരുന്നു. ഇത് വെറും ഒരു ലവ് സ്റ്റോറി മാത്രമല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരുപാട് ആക്ഷൻ രംഗങ്ങളും ത്രില്ലിംഗ് മൊമെന്റ്സും ഒക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി ഇൻട്രോ പറയാനായിട്ട് ഈ അടുത്ത ഇൻസ്റ്റാഗ്രാം റീൽസിലും യൂട്യൂബ് ഷോർട്സിലും ഒക്കെ വൈറലാവുന്ന ഒരു സീനും ഈ ചിത്രത്തിലേതാണ്. ഇപ്പൊ തന്നെ ഏതായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലേക്കാണോ അല്ലേ? അതെ, 2023 റിലീസായ മൈ ഫോൾട്ട് അഥവാ കൽപ്പാമിയ എന്ന ഒരു സ്പാനിഷ് ചിത്രമാണ് ഇന്ന് നമ്മൾ മൂവി മനിയിലൂടെ കാണാൻ പോകുന്നത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ നോയെ കാണിച്ചുകൊണ്ടാണ്. നോ ഇപ്പോൾ അവളുടെ അമ്മയുടെ കൂടെ യാത്ര ചെയ്യുന്നു. അവളുടെ മുഖത്ത് വലിയ സന്തോഷമേ ഇല്ല. അതിന് കാരണമുണ്ട്, അവൾ താമസിച്ചുകൊണ്ടിരുന്ന ടൗൺ വിട്ട് അമ്മയുടെ കൂടെ അമ്മയുടെ ഇപ്പോഴത്തെ പുതിയ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് താമസം മാറ്റി പോകുന്നു. അമ്മയുടെ ഈ പുതിയ ഹസ്ബൻഡ് വലിയ ബില്യണയറാണ്. എങ്കിലും അവൾക്ക് ഇനി ഒരു ലക്ഷറി ലൈഫിലേക്ക് കടക്കുന്നതിന്റെ യാതൊരു എക്സൈറ്റ്മെന്റും മുഖത്തില്ല. കാരണം അവൾ അവളുടെ ടൗണും അവളുടെ ബോയ് ഫ്രണ്ടിനെയും അവിടുത്തെ ഫ്രണ്ട്സിനെയും ഒക്കെ മിസ് ചെയ്യും ഈ ഒരു യാത്രയിൽ. അതുകൊണ്ടുതന്നെ വലിയ മൂടില്ലാതെയാണ് അമ്മയുടെ പുതിയ ഹസ്ബൻഡിന്റെ താമസ സ്ഥലത്തേക്ക് എത്തുന്നത്. അമ്മയുടെ പേര് റഫേലെന്നും ഈ പുതിയ സ്റ്റെപ്പ് ഫാദറിന്റെ പേര് വില്യം എന്നുമാണ്. അവിടെ എത്തുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാലോ, വളരെ പോഷ് ഹൈഫൈ സെറ്റപ്പാണ് അവിടെ ഉള്ളതെല്ലാം. നോ ആകട്ടെ അങ്ങനെ വലിയ ആർഭാട ജീവിതത്തോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ എത്തി ഒരു ലക്ഷറി ഒന്നും കണ്ടിട്ട് പോലും അവൾക്ക് അവിടെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അവൾ ആ വീടൊന്ന് ചുറ്റിക്കാണുന്നു. കാരണം ഇവിടെയാണല്ലോ ഇനി സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ആദ്യം അവൾക്ക് കൊടുത്തിട്ടുള്ള റൂം അവൾക്ക് ഇഷ്ടപ്പെടുന്നു. അവിടുത്തെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമായിരുന്നു. എങ്കിലും ഇവിടെ തീരെ ഇഷ്ടമില്ലാത്തവൾ തന്റെ സുഹൃത്തിനെ ഫോൺ ചെയ്യുന്നു. എന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാണ്, ഒന്നും കൊള്ളൂല, എനിക്ക് അങ്ങോട്ട് വന്നാൽ മതി, അങ്ങനെ അവൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ടൈമാണ് അവൾ അവിടെ നിക്ക് എന്ന പയ്യനെ കാണുന്നത്. നിക്ക് ആണെങ്കിൽ വില്യമിന്റെ മകനാണ്. പറഞ്ഞു വരുമ്പോ നോവയുടെ സ്റ്റെപ്പ് ബ്രദറായി വരും. നിക്ക് ആകട്ടെ നോവയെ അവളുടെ പേരൊന്നും പറഞ്ഞ് സംബോധന ചെയ്യാതെ പിന്നീട് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ എപ്പോഴും ഓ അച്ഛന്റെ രണ്ടാം ഭാര്യയുടെ മകൾ എന്ന രീതിയിലാണ് അവളോട് സംസാരിക്കുന്നത്. ചുരുക്കി പറഞ്ഞ അവൻ അവളോട് വലിയ താല്പര്യമൊന്നും ഇല്ല. എങ്കിലും ഇവരുടെ നായ പുതുതായി എവിടേക്ക് എത്തിയ നോവയെ കണ്ട് കുറച്ച് അവളെ പേടിപ്പിക്കുമ്പോ അതിന്റെ കടിയിൽ നിന്ന് നോവയെ രക്ഷിക്കുന്നത് നിക്കാണ്. അങ്ങനെ പിന്നീട് ഈ ഒരു പുതിയ ഫാമിലി ഇപ്പോൾ അവരുടെ ഫസ്റ്റ് ഡിന്നറിന് പുറത്തേക്ക് പോകുന്നു. ഒരു ചെറിയ പാർട്ടി പോലെയാണ്. അവിടെ നോവ മാത്രം ഒരു കാഷ്വൽ ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. മറ്റുള്ളവരൊക്കെ വളരെ ഒരുങ്ങി നല്ല റിച്ച് ലുക്കിൽ പോകുമ്പോ ഇവള് മാത്രം ഒരു കാഷ്വൽ ലുക്കിലുള്ളത് നിക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. നിക്കാകട്ടെ എപ്പോഴും നല്ല ഡീസന്റ് ഒരു ജെന്റിൽമെൻ കണക്കാണ് അവന്റെ എല്ലാ രീതികളും. അവനൊരു നിയമ വിദ്യാർത്ഥിയും കൂടിയാണ്. അങ്ങനെ ഈ പാർട്ടിക്കിടയിൽ അവനിപ്പോ അവന്റെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു കേസിന്റെ ചില കാര്യങ്ങൾക്ക് പോണം. അതുകൊണ്ട് പോവുകയാണെന്ന് അച്ഛനോട് പറയുമ്പോ എന്താ നീ നോവയും കൂടി വീട്ടില് ഡ്രോപ്പ് ചെയ്യാനേ അച്ഛൻ പറയുന്നു. കാരണം നോവയ്ക്ക് ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, അവള് വീട്ടിൽ പോണമെന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നോവയും കൊണ്ട് നിക്ക് കാറിൽ പോകുന്നു. പക്ഷെ ഇവര് തമ്മിൽ ഓൾറെഡി ആദ്യം കണ്ടുമുട്ടിയപ്പോ തൊട്ട് സ്വര ചേർച്ചയില്ല. അതേപോലെ തന്നെ കാറിൽ വെച്ചും വഴക്കുണ്ടാവുന്നു. അതിന്റെ പരിണിത ഫലമായി റോഡിൽ നോവയെ ഇറക്കി വിട്ട് നിക്ക് അങ്ങ് പോവാണ്. നോവയ്ക്കാണെങ്കിൽ ഈ സ്ഥലങ്ങളൊന്നും അറിയില്ലാതെ അവൾ ആകെ പെട്ടിരിക്കുമ്പോ ഒരു കാർ അതുവഴി വരുന്നു. അവൾ അതിന് ലിഫ്റ്റും ചോദിക്കുന്നു. ആ കാറിൽ വന്നതാകട്ടെ നിക്കിന്റെ ഒരു ഫ്രണ്ട് ആയിരുന്നു. നോവ ഇതുപോലെ ഈ ഒരു വീട്ടിലാണ് അവൾ സ്റ്റേ ചെയ്യുന്നത്. അവളുടെ സ്റ്റെപ്പ് ബ്രദറിന്റെ കൂടെ വന്നപ്പോ അവൻ റോഡിൽ ഇറക്കി വിട്ടുപോയി എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോ ഈ ഫ്രണ്ട് അവനെവിടെ ഉള്ളതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് നിക്ക് പോയ സ്ഥലത്തേക്ക് നോവയെ കൊണ്ടുവന്നു. അവൾ അവിടെ എത്തുമ്പോ ആകെ ഷോക്കാവാണ്. കാരണം പഠനത്തിന്റെ ആവശ്യത്തിനായി പുറത്തു പോവാണെന്ന് പറഞ്ഞു പോയ ജെന്റിൽമാൻ ആയ നിക്കാകട്ടെ ഇവിടെ ഒരു പാർട്ടിയിൽ ഗേൾസിന്റെ കൂടെയും ലഹരി വസ്തുക്കളുടെയും കൂടെ അങ്ങ് ആറാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനൊരു പകൽമാന്യനാണല്ലേ എന്ന് അവിടെയുള്ള പെൺകുട്ടികളുടെ കൂടെ വളരെ ക്ലോസ് ആയി ഇടപെട്ട് ലഹരിയൊക്കെ ഉപയോഗിച്ച് എൻജോയ് ചെയ്യുന്ന നിക്കിനെ കാണുമ്പോ നോവയ്ക്ക് മനസ്സിലാവുന്നു. നോവ നിക്കിനെ ടൊർണം കൊടുക്കുന്നു. അതിനുശേഷം ഇതാണോ നിന്റെ അർജന്റ് കേസ് എന്നൊക്കെ അവനോട് ചോദിക്കുന്നു. ഇതൊക്കെ നിന്റെ അച്ഛനറിയാതെ ചെയ്യുന്നതല്ലേ എന്നല്ല നോവ ചോദിക്കുമ്പോ നിക്ക് ഇവള് തന്നെ ഈ കാര്യം പറഞ്ഞ് മുതലെടുക്കും ഭീഷണിപ്പെടുത്തുമെന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോലും ഒരു രീതിയിലും കൂസലില്ലാതെ നിൽക്കുന്നു. ഇവനെ ഇത് പറഞ്ഞ് പേടിപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നവൾ പിന്നീട് അത് മൈൻഡ് ആക്കാതെ ആ പാർട്ടിയിൽ നിൽക്കുന്നു. ആ ടീം ഒരു പയ്യൻ അവൾക്ക് ഒരു കോള കുടിക്കാനായി കൊടുക്കുന്നുണ്ട്. നോവ അത് വാങ്ങി കുടിക്കുന്നു. അത് കാണുന്ന നിക്ക ആ പയ്യനെ അടിക്കുന്നു. ഇത് കണ്ട് നോവ എന്തെന്ന് ചോദിക്കുമ്പോ അവൻ എല്ലാവർക്കും ലഹരി മരുന്ന് മിക്സ് ചെയ്ത കോള കൊടുക്കുന്നത്. നീന്തരം അത് വാങ്ങി കുടിച്ചതെന്ന് നിക്ക് ദേഷ്യപ്പെടുമ്പോഴേക്കും നോവയ്ക്ക് അത് കുടിച്ചതിന്റെ സൈഡ് എഫക്റ്റ് ആയി കിക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം നേരം അവിടെ നിൽക്കാതെ നിക്ക് നോവയും കൂട്ടി വീട്ടിലേക്ക് വന്നവളെ ബെഡിൽ കൊണ്ട് കിടത്തുന്നു. അടുത്ത ദിവസം ആകട്ടെ നോവ നിക്കിന്റെ അടുത്തേക്ക് ചെന്ന് ഇന്നലെ എന്തൊക്കെ നടന്നു എന്ന് ചോദിക്കുമ്പോ ഇന്നലെ എല്ലാം നടന്നു എന്ന് പറഞ്ഞ് അവൻ അവളെ എരിപെരികേറ്റുന്നു. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം അവളാകട്ടെ കൂടുതലായി നിക്കിനെ ശ്രദ്ധിക്കാനായി തുടങ്ങുന്നു. നിക്കിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ബീച്ചിൽ പോവുകയും നിക്കൊരു റേസ് എന്തോസിയാസ്റ്റ് ആയതുകൊണ്ട് അവൻ റേസിൽ പങ്കെടുക്കാൻ പോകുമ്പോ കൂടെ അത് കാണാൻ പോവുകയൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. അവൻ റേസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്
അവിടെ അവൻ പെട്ടെന്ന് നോവയെ ശ്രദ്ധിക്കുന്നത്. അവളാണെങ്കിൽ അന്ന് കൂടുതൽ സുന്ദരിയും അട്രാക്റ്റീവും ആയതുപോലെ അവന് തോന്നുന്നുണ്ട്. അവൻ റേസ് ചെയ്യുന്ന സമയത്ത് പോലും അവിടെ നിൽക്കുന്ന നോവ ആരോടോ സംസാരിച്ചു നിൽക്കുന്നത് കാണുന്ന അവന് റേസിലല്ല കോൺസെൻട്രേഷൻ, അവളെ തന്നെ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. എങ്കിലും പക്ഷെ ഒരുവിധം കോൺസെൻട്രേഷൻ വിട്ടു മാറുന്നുണ്ടെങ്കിലും അവൻ തോൽക്കാതെ ജയിക്കുന്നു. ഇതേ സമയം നോയ്ക്കാട്ടെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നു. നോയുടെ മുന്നത്തെ ടൗണിലെ ബെസ്റ്റ് ഫ്രണ്ടും ബോയ് ഫ്രണ്ടും കൂടി റിലേഷനിലാണ് എന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. അവരാകട്ടെ നോയെ ചീറ്റ് ചെയ്തുകൊണ്ടാണ് അവരുടെ റിലേഷൻ കൊണ്ടുപോകുന്നത്. അത് കണ്ടപാടെ ദേഷ്യം വരുന്ന നോ ഇവിടെ നിൽക്കുന്ന ആൺകുട്ടികളുമായി കിസ് ചെയ്യുന്ന രീതിയിൽ ഫോട്ടോ എടുത്ത് അത് തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനും ബോയ് ഫ്രണ്ടിനും കാണാനായി അയച്ചു കൊടുക്കാനും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നു. ഇതെല്ലാം നിക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ ഫോൺ വന്ന് വാങ്ങിച്ചു നോക്കുമ്പോൾ ഇതാണ് കാര്യമെന്ന് അവന് മനസ്സിലാവുന്നു. അവനാകട്ടെ ഉടനെ തന്നെ അവളെ കിസ് ചെയ്ത് അവളുടെ കൂടെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാണ്. പിന്നീട് നോവ അവിടെ നിക്കിന്റെ റേസിംഗ് കാർ കിടക്കുന്നത് കണ്ട് അതിൽ ചെന്ന് കയറുന്നു. ആക്ച്വലി അപ്പോ റേസ് അടുത്ത റൗണ്ട് നടക്കാനായിരിക്കായിരുന്നു. അപ്പോ ഈ റേസിംഗ് കാറിൽ നിക്കിന് പകരം നോവ കയറിയതുകൊണ്ട് തന്നെ അവൾ ഇനി റേസ് ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം അത് റേസിംഗ് ട്രാക്കിൽ റേസിന് റെഡിയായി കിടക്കുന്ന കാറായിരുന്നു. അവളാണെങ്കിൽ ഇതറിയാതെ കയറിയെങ്കിലും അവൾക്ക് അത്യാവശ്യം ഡ്രൈവിംഗ് അറിയാവുന്നത് കൊണ്ട് അവൾ കോൺഫിഡന്റ് ആയി കാർ ഓടിച്ച് ജയിക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ കാർ ഓടിക്കേണ്ടിയിരുന്ന നിക്കിന് പകരം നോവ കയറിയതുകൊണ്ട് തന്നെ നിക്ക് തോറ്റതായിട്ടാണ് അവിടെ കണക്കാക്കുന്നത്. തോറ്റ ആളുടെ കാറ് ജയിച്ച ആൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതുകൊണ്ട് നിക്കിന്റെ കാറ് ജയിച്ച ആ പയ്യൻ ചോദിക്കുമ്പോൾ അത് കൊടുക്കാനായി നോവ സമ്മതിക്കുന്നില്ല. അവനല്ലല്ലോ, ഞാനല്ലേ അറിയാതെ കയറിയത് ഓടിച്ചത്, അതുകൊണ്ട് അത് പറ്റില്ല എന്ന് അവൾ തർക്കിക്കുന്നു. അങ്ങനെ ഒടുക്കം അവിടെ അടിയാവുകയാണ്. നിക്കും ആ ജയിച്ച പയ്യനും തമ്മിൽ നടക്കുന്ന അടി പിന്നെ ഒരു കൂട്ടടിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ പിന്നീട് ഈ ഒരു സംഭവത്തിന് ശേഷം നോവ മാത്രമാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. നിക്ക് പകലൊന്നും വീട്ടിൽ വന്നതേയില്ല. അവരുടെ പേരൻസ് ആണെങ്കിൽ ഒരു ഫംഗ്ഷന് വേണ്ടി രാത്രി സമയം പുറത്തേക്കും പോകുന്നു. അങ്ങനെ നോവ മാത്രം വീട്ടിലുള്ള ടീം നിക്ക് അവിടേക്ക് എത്തുന്നു. മുന്നേ നമ്മൾ കണ്ട പോലെ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോവയ്ക്ക് നിക്കിനോടും നിക്കിന് നോവയോടും ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ ഇവിടെ വെച്ച് സംസാരിച്ച് ഒടുക്കം കിസ്സിലേക്ക് വന്നു എത്തുന്നു. അങ്ങനെ ഇവർ പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞ റിലേഷനിലാവുന്നു. പക്ഷേ ഈ റിലേഷൻ ഇവരുടെ പേരൻസ് അറിയാതെ വളരെ ഹൈഡ് ചെയ്താണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഇടയിൽ ആരും കാണാതെ ഒളിഞ്ഞും മറിഞ്ഞും നോക്കിയും ചിരിച്ചും അങ്ങനെ നല്ല രീതിയിൽ റൊമാൻസ് അവരുടെ ഇടയിൽ നടക്കുന്നു. ആ സമയത്താണ് നോ ഒട്ടും പ്രതീക്ഷിക്കാതെ അവളുടെ ബോയ് ഫ്രണ്ട് അമ്മയുടെ കൂടെ വരുന്നത്. ബോയ് ഫ്രണ്ട് എന്ന് വെച്ചാൽ മറ്റേ മുന്നേ താമസിച്ചിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന ബോയ് ഫ്രണ്ട്. ഈ ബോയ് ഫ്രണ്ടിനൊക്കെ മിസ് ചെയ്യുന്ന കാരണം കൊണ്ട് ആ ടൗണിൽ നിന്ന് വരാനേ നോയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവൻ തന്നെ ചീറ്റ് ചെയ്തു എന്നത് ഫോട്ടോ സഹിതം കണ്ടതോടുകൂടിയാണ് നോയ്ക്ക് ഇവനെ വേണ്ടാതെ ആയതും അവൾ നിക്കിനെ പൂർണ്ണമായും ഇഷ്ടപ്പെട്ടത്. ഇവിടെ വെച്ചാൽ ബോയ് ഫ്രണ്ട് ഇവളെ കണ്ട് കെട്ടിപ്പിടിച്ചത് വളരെ സ്നേഹം പ്രകടിപ്പിച്ച് കിസ് ചെയ്യാനൊക്കെ വരുമ്പോൾ ഇവൾ വളരെ അൺകംഫോർട്ടബിൾ ആയി പെരുമാറുന്നുണ്ട്. പിന്നീട് സ്വിമ്മിംഗ് പൂളിൽ നിക്ക് സ്വിമ്മിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോവ അവിടേക്ക് ചെല്ലുന്നു. ആ ടീം നിക്ക് നോവെ പൂളിലേക്ക് വലിച്ചിട്ട് അവളുമായി കിസ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഈ ബോയ് ഫ്രണ്ട് കാണുന്നുണ്ട്. പിന്നീട് ബോയ് ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയി നോവ നീ ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുമ്പോഴേ അവന് ഇവൾക്ക് തന്നെ ഇപ്പൊ വേണ്ട, താൻ ചെയ്ത ചതി അവള് മനസ്സിലാക്കിയെന്ന കാര്യവും മനസ്സിലാവുന്നു. ഇതേ ടീം നിക്കാകട്ടെ പുറത്തേക്ക് പോകുമ്പോൾ ആ റേസിൽ ജയിച്ച പയ്യനെ നിക്ക് കാണുന്നു. അവിടെ വെച്ച് വീണ്ടും അവൻ നിക്കിനെ പ്രൊവോക്ക് ചെയ്ത് അവിടെ അടി ഉണ്ടാക്കുകയാണ്. അങ്ങനെ അടിയില് നിക്കിനും കുറെ മുറിവൊക്കെ ആയി. അവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോ നോവ നല്ല ഉറക്കായിരുന്നു. അവൾ വെളിയിൽ ഗാർഡൻ ഏരിയയുടെ അവിടെ ഇരുന്നാണ് ഉറങ്ങുന്നത്. ഇവൻ ചെന്ന് വിളിക്കുമ്പോ പെട്ടെന്ന് വേറെ ആരും ആണെന്ന് കരുതി അവള് പേടിച്ചറിയാതെ അവന്റെ മൂക്കിനിട്ടിരിക്കുന്നു. അങ്ങനെ മൂക്കിന്നും രക്തമൊക്കെ വരുമ്പോ അതൊക്കെ അവൾ മരുന്നൊക്കെ വെച്ചു കൊടുക്കാണ്. ഓൾറെഡി ഇവൻ പുറത്തുനിന്ന് അടി ഉണ്ടാക്കി വന്ന ദേഹത്തൊക്കെ മുറിവുള്ളതും അവൾ കാണുന്നുണ്ട്. അടുത്ത ദിവസം നോയുടെ ആ ബോയ് ഫ്രണ്ട് തിരിച്ചു പോകുന്നു. ഇവൾക്ക് ഒരു കത്തൊക്കെ എഴുതി സോറിയൊക്കെ പറഞ്ഞാണ് അവൻ പോകുന്നത്. പക്ഷെ ഇവൻ പോയി കഴിയുമ്പോഴാണ് ഇവളുടെ മനസ്സ് നല്ല ഫ്രീ ആവുന്നത്. കാരണം ഇവൻ എന്തായാലും നോയെ ശ്രദ്ധിച്ച് നടക്കും. അതുകൊണ്ട് തന്നെ ഇവന് താനും നിക്കും തമ്മിലുള്ള റിലേഷൻ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇവൻ വഴി അത് വേറെ ആരെങ്കിലും അറിയുമോ പേരൻസ് അറിയുമോ എന്ന പേടിയായിരുന്നു അവൾക്ക്. അങ്ങനെ ഇപ്പൊ ആ പേടിയൊക്കെ മാറി അവൾ വീണ്ടും ഹാപ്പി ആകുന്നു. അങ്ങനെ ഇരിക്കെ നിക്കിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ നോവ പുറത്തേക്ക് പോകുന്നു. ആ ടീം ഫ്രണ്ട്സ് കാണാതെ രണ്ടുപേരും കിസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ് കാണുന്നില്ലായിരുന്നു തുടക്കത്തിൽ, പക്ഷെ പിന്നീട് ഇത് നിക്കിന്റെ ഫ്രണ്ട്സ് കാണുന്നു. ആ ടീം നിന്റെ സ്റ്റെപ്പ് സിസ്റ്റർ അല്ലേ അവള്, നീ ചെയ്യുന്ന തെറ്റല്ലേ എന്നൊക്കെ ഫ്രണ്ട്സ് നിക്കിനെ ഉപദേശിക്കുന്നുണ്ട്. നിക്ക് അതൊന്നും കാര്യമാക്കുന്നില്ല, സ്വന്തം അച്ഛന്റെ അമ്മയുടെയും മകളല്ലല്ലോ, തന്റെ സ്റ്റെപ്പ് മദറിന്റെ മകളല്ലേ, അതുകൊണ്ട് അവനത് കാര്യമല്ല. അവനാകട്ടെ ഇവിടേക്ക് വന്നത് ഒരു ബോക്സിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ടാണ്. അതിവിടെ വന്ന് അവൻ ഈ ബോക്സിങ്ങിന് റെഡി ആകുന്നത് വരെ നോയ്ക്ക് അറിയില്ലായിരുന്നു. ഇത് കണ്ട് അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നു. ഓൾറെഡി നീ അടിയുണ്ട്, വല്ലാണ്ടിരിക്ക, ഇനി ഇതും കൂടി വേണ്ട നമ്മൾ പറയുമ്പോ അവൻ കേൾക്കുന്നില്ല. ദേഷ്യം വരുന്ന അവൾ അവിടെ നിന്ന് പിണങ്ങി പോകാൻ ഒരുങ്ങുമ്പോഴാണ് നിക്കിന്റെ ഒരു ഫ്രണ്ടിനെ കാണുന്നത്. ഈ ഫ്രണ്ടാകട്ടെ അന്ന് നോവെ നിക്ക് റോഡിൽ ഇറക്കി വിട്ടപ്പോ അവൾക്ക് ലിഫ്റ്റ് കൊടുത്ത ഫ്രണ്ടാണ്. അവനിപ്പോ ഇവളെ ഇവിടെ കണ്ട് കിസ് ചെയ്യുന്നു. അത് കണ്ടുകൊണ്ട് എത്തുന്ന നിക്കിന് വല്ലാത്ത ദേഷ്യം വരുന്നു. നീ എന്തിനാ അവനെ കിസ് ചെയ്തത്, ആര് വന്നാലും കിസ് ചെയ്യാൻ നിന്ന് കൊടുക്കുന്നൊക്കെ അവൻ ദേഷ്യപ്പെടുമ്പോ ഇവൻ പറയാതെ ബോക്സിംഗിൽ പങ്കെടുക്കുന്ന ദേഷ്യമുള്ളിലുള്ള നോവ എന്റെ കാര്യം നോക്കാൻ നീ ആരാ, നീ ഞാൻ തമ്മിൽ യാതൊരു ബന്ധമില്ലാന്ന് പറഞ്ഞ് അവനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്ത് സംസാരിച്ചാണ് അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും ഇവർക്കിടയിൽ ക്ലാഷസ് ഉണ്ടാവുന്നു.
ഈ ഒരു സംഭവത്തോടു കൂടി അവർ കുറച്ചു നാള് മിണ്ടിയിട്ടേയില്ല. പക്ഷെ രണ്ടുപേർക്കും ഉള്ളിന്റെ ഉള്ളില് ഇഷ്ടം അതുപോലെ തന്നെ ഒട്ടും കുറയാതെയുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് നിക്കിന്റെ അച്ഛൻ അവനോട് ഒരു കാര്യം പറയുന്നത്. യഥാർത്ഥത്തിൽ നോവയുടെ അച്ഛൻ മരിച്ചിട്ടില്ല, അയാൾ വളരെ ടോക്സിക് ആയ ഒരാളാണ്. അച്ഛൻ കുട്ടിക്കാലം മുതലേ ഇവളെയും അമ്മയും ഒരുപാട് ഉപദ്രവിക്കാറുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതുമൂലം തന്നെ നോവയ്ക്ക് ചൈൽഡ്ഹുഡ് വളരെ മോശപ്പെട്ട ഒരു അനുഭവമായിരുന്നു. വീട്ടില് ഹസ്ബൻഡ് കാരണം അടി നടക്കുന്ന എല്ലാ സമയങ്ങളിലും നോയെ രക്ഷിക്കാനായി അവളുടെ അമ്മ അവളെ കബോർഡിനകത്ത് കയറ്റി ഒളിപ്പിച്ച കഥകൾ വരെയുണ്ട്. അങ്ങനെ അടിക്കിടയില് നോവയെ കത്തിക്കൊണ്ട് ഇയാൾ കുത്താൻ വരെ പോയതാണ്. അന്ന് തലനാട് ഇരക്കാണ് നോവ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്തായാലും ആ ഒരു കേസിൽ പെട്ട് നോവയുടെ അച്ഛൻ ജയിലിലാണ്. ഇപ്പോ ജയിൽ മോചിതനാകാൻ പോകുന്നു. നോവയുടെ മൊഴിയാണ് അയാളെ ഇത്രയും വർഷം ജയിലിൽ പിടിച്ചിടാനുള്ള ഏറ്റവും വലിയ എവിഡൻസ് ആയി മാറിയത്. അതുകൊണ്ട് തന്നെ നോവയും അവളുടെ അമ്മയും കൊല്ലാനായിട്ടുള്ള ഇതിൽ അയാൾ നടക്കാണ്. റിലീസ് ആയ അയാളുടെ ടാർഗറ്റ് ഇവര് തന്നെയായിരിക്കും. നീ വേണം നോവയൊക്കെ സേഫ് ആയി നോക്കാനെന്ന് നിക്കിന്റെ അച്ഛൻ അവനോട് പറയുന്നു. അവനും അതെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കുന്നുണ്ട്. കാരണം നോവയ്ക്ക് ഇങ്ങനെ ഒരു പാസ്റ്റ് ഉള്ള കാര്യം അവൻ അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ നിക്കിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ നോവയുടെ ഫ്രണ്ട്സ് ആണ്. അവൾ അവരുടെ കൂടെ ഔട്ടിങ്ങിന് പോകുന്നു. നിക്ക് അറിയാതെയാണ് നോവ ഫ്രണ്ട്സിന്റെ കൂടെ പോകുന്നത്. അവനാകട്ടെ അച്ഛന്റെ ഭാഗത്ത് നിന്ന് ഇവൾക്ക് ഭീഷണി ഉള്ളത് കൊണ്ട് തന്നെ അവളെ ഫോൺ വിളിക്കാൻ നോക്കിയിട്ട് കിട്ടാത്തത് കൊണ്ട് നേരിട്ട് ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ ഓൾറെഡി അയാൾ നോവയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നിക്ക് ചെന്നത് കൊണ്ട് മാത്രം അവൾ ആക്രമിക്കപ്പെടാതെ രക്ഷപ്പെടുന്നു. കൂടാതെ ഇങ്ങനെ നിന്റെ അച്ഛൻ ജയിൽ മോചിതനായി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിക്ക് അവൾക്ക് പറഞ്ഞും കൊടുക്കുന്നു. അങ്ങനെ നിക്കിന്റെ നോവയുടെയും ഇടയിലുണ്ടായിരുന്ന ആ ഒരു പിണക്കങ്ങളെല്ലാം മാറി അവർ വീണ്ടും ഒന്നാകുന്നു. അന്ന് രാത്രി നിക്കിന്റെ റൂമിലാണ് രണ്ടുപേരും ഒന്നിച്ച് കിടക്കുന്നത്. അവരങ്ങനെ അവിടെ വളരെ ക്ലോസ് ആയി ടൈം സ്പെൻഡ് ചെയ്യുന്ന ഇതേ ടീം ആ റൂമിലേക്ക് നിക്കിന്റെ അച്ഛൻ വരുന്നു. അദ്ദേഹം ഇവരെ ഇങ്ങനെ കാണുകയാണ്. അച്ഛനാകെ ഷോക്കാവുന്നു. അച്ഛൻ വന്നതാകട്ടെ, നിക്കിന് ഒരു സഹോദരിയുണ്ട്. ആ സഹോദരി ഒരു കുഞ്ഞുകുട്ടിയാണ്. അവളിപ്പോ താമസിക്കുന്നത് നിക്കിന്റെ അമ്മയുടെ കൂടെയാണ്. അമ്മ അച്ഛനും സെപ്പറേറ്റഡ് ആണല്ലോ. അപ്പൊ ആ കുട്ടിക്ക് വയ്യ, ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ആ കാര്യം പറയാനായിട്ടാണ് അച്ഛൻ വന്നത്. പക്ഷെ കണ്ടതാകട്ടെ ഈ ഒരു സീൻ, അച്ഛൻ അവരോട് വളരെ ദേഷ്യപ്പെട്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. നിക്കിനാകട്ടെ സഹോദരിയുടെ വയ്യാഴിക വളരെ ടെൻഷൻ ആവുന്നു. അവൻ അടുത്ത ദിവസം രാവിലെ തന്നെ നോയം കൂട്ടി അനിയത്തിയെ കാണാനായി പോകുന്നു. അങ്ങനെ അനിയത്തിയോട് കണ്ട് സംസാരിച്ച് മടങ്ങി വരുന്ന സമയവും ഇവൻ വളരെ ടെൻഷനിലാണ്. കാരണം റിലേഷൻ ഇപ്പോ വീട്ടിലറിഞ്ഞിരിക്കുന്നു. എന്തായാലും വീട്ടുകാർ അതിനെ സമ്മതിക്കില്ല. നോയുടെ അമ്മയും തന്റെ അച്ഛനും തങ്ങളെ സെപ്പറേറ്റ് ചെയ്യാനായിരിക്കും നോക്കുന്നതെന്ന് അവൻ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇവര് നേരിട്ട് വീട്ടിലേക്ക് പോവാതെ ഇവരെ സെപ്പറേറ്റ് ചെയ്യുന്നതിന് മുന്നേയുള്ള നിമിഷങ്ങള് ഇവരുടേതായ ലോകത്ത് എൻജോയ് ചെയ്യാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ ഒരു ഷോപ്പിലേക്ക് നിക്ക് പോകുന്ന ടൈം നോവ കാറിലാണ്. ആ സമയം ആരോ നോവയെ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന നിക്കിന് ഇത് ആ റേസിൽ ജയിച്ച പയ്യൻ ചെയ്ത കാര്യമാണെന്ന് മനസ്സിലാവുന്നു. അവൻ വീട്ടിലെത്തി ഈ കാര്യങ്ങൾ പേരന്റ്സിനോട് പറയുമ്പോൾ അവർക്ക് ഒരേ ടീം ഇവരുടെ റിലേഷന്റെ കാര്യം ഓർത്ത് ദേഷ്യവും ഇപ്പോൾ നോവയുടെ അവസ്ഥ ഓർത്ത് ടെൻഷനുമാണ്. ആ ടീമാണ് നോവയുടെ അമ്മയുടെ ഫോണിലേക്ക് ഫോൺ കോൾ വരുന്നത്. വിളിച്ചിരിക്കുന്നത് അവരുടെ ആ ഒരു എക്സ് ഹസ്ബൻഡ്, ആ ഒരു ജയിലിൽ നിന്നിറങ്ങിയ നോവയുടെ അച്ഛൻ. നോവ തന്റെ കസ്റ്റഡിയിലാണെന്നും തനിക്ക് വലിയൊരു തുക വേണമെന്നും അയാൾ ആവശ്യപ്പെടുന്നു. നോവയുടെ ജീവൻ രക്ഷിക്കാനായി എത്രയും കാശ് കൊടുക്കാനായി ഇവർ തയ്യാറായിരുന്നു. അങ്ങനെ ആ പറഞ്ഞ കാശുമായി നിക്കിന്റെ അച്ഛനും നോവയുടെ അമ്മയും പോകുന്നു. അവിടെ തന്നെ കുറച്ച് മാറി നിക്കും ഒരു പോലീസുകാരിയും ഉണ്ട്. പക്ഷെ ഇവിടെ ആകട്ടെ ഈ തട്ടിക്കൊണ്ടു പോയത് ആ റേസിൽ ജയിച്ച പയ്യനും ഒപ്പം നോവയുടെ അച്ഛനും കൂടി ചേർന്നാണ്. ഇവരിവിടെ പോലീസിനെ വെച്ച് തങ്ങളെ കുരുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടേക്ക് നോവയുടെ അച്ഛൻ നോവയെ കൊണ്ടുവരുന്നത് ആ റേസില് നോവ നിക്കിന് പകരം കാർ ഓടിച്ചത് നിക്കിന്റെ തോൽവിയായി കണക്കാക്കി അവന്റെ കയ്യിലെ കാറ് ആ ഒരു പയ്യൻ കൈക്കിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ കാറിലൂടെയാണ്. ആ കാർ ഓടിക്കുന്നത് ഇപ്പോൾ നോവയാണ്. അവളുടെ അച്ഛൻ കൂടെയുണ്ട്. അയാൾ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് നോവയെ കൊണ്ട് കാർ ഓടിപ്പിക്കുന്നത്. ഇവിടെ പോലീസിനൊക്കെ കണ്ടപ്പോ അയാൾ നോവയെ കൊടുക്കാതെ ആ കാശ് തട്ടിയെടുത്ത് എങ്ങനെയും രക്ഷപ്പെടണമെന്നുള്ള പ്ലാനിങ്ങിലാണ്. കാരണം നോവ തന്റെ കൂടെ ഉള്ളത് വരെ താൻ സേഫ് ആണെന്ന് അയാൾക്കറിയാം. പക്ഷെ അവളെ അയാൾ എന്തും ചെയ്യും. സ്വന്തം മകളായിട്ട് പോലും അപായപ്പെടുത്താൻ യാതൊരു മടിയുമില്ലാത്ത ഒരു അച്ഛനാണത്. അതുകൊണ്ട് അവരുടെ കാറിനെ, അതായത് ശരിക്കും അത് നിക്കിന്റെ കാറാണ്, ആ കാറിനെ ചേസ് ചെയ്ത് നിക്കും പോലീസുകാരെയും മറ്റൊരു കാറിൽ പോകുന്നു. ശരിക്കും ഈ ഒരു സീൻസ് ആണ് നമ്മൾ ആ വൈറലായ റീൽസിലും ഷോർട്സിലും ഒക്കെ കണ്ടിട്ടുള്ളത് അല്ലേ. ആ ഒരു കാർ ചേസിങ്ങിന്റെ ഇടയിൽ തന്നെ നിക്കിന്റെ കൂടെയുള്ള പോലീസുകാരെ നോവ ഓടിച്ചിരുന്ന ആ കാറിൽ അവളുടെ കൂടെയുള്ള അവളുടെ അച്ഛനെ വെടിവെച്ച് കൊന്ന് അങ്ങനെ നോവയെ രക്ഷിക്കുന്നു. ഇപ്പോൾ നോവ സേഫ് ആയത് നിക്കിനെയും അവന്റെ അച്ഛനെയും നോയുടെ അമ്മയൊക്കെ വളരെ ഹാപ്പി ആക്കുന്നു. അങ്ങനെ വീണ്ടും വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. പേരന്റ്സ് കാണാതെ അവർക്ക് ഈ റിലേഷൻ അറിയാമെങ്കിലും പമ്മി പമ്മി നിക്ക് നോവയുടെ റൂമിലേക്ക് പോവുകയും ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പേരന്റ്സ് ഒന്നും അറിയുന്നില്ല. അവരറിഞ്ഞെങ്കിലും ഇപ്പോ തങ്ങൾക്കിടയിൽ അങ്ങനൊന്നും ഇല്ലാന്ന് ഓർത്ത് അവർ കണ്ണടച്ചിരിക്കുകയാണെന്നാണ് ഇവർ കരുതുന്നത്. അല്ലെങ്കിൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള ആറ്റിറ്റ്യൂഡ് ആയിരിക്കാം. എന്തായാലും ഇവരിങ്ങനെ ചുറ്റിനും നടക്കുന്നത് ഒന്നും മൈൻഡ് ആക്കാതെ അവരുടെ ആ ഒരു പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇതേ ടീം നിക്കിന്റെ അച്ഛനോട് നോയുടെ അമ്മ എങ്ങനെയും അവരെ സെപ്പറേറ്റ് ആക്കണം, എന്തെങ്കിലും ചെയ്യണമെന്ന് തന്നെ പറയുന്നു. അങ്ങനെ അവരുടെ പ്രണയത്തെ അവരുടെ പേരന്റ്സ് എങ്ങനെയും രണ്ടാക്കണമെന്ന പ്ലാനിങ് നടത്തുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നത്. പക്ഷേ ഇത് കാണുമ്പോ അവർ ഇഷ്ടപ്പെട്ടതിലും
തെറ്റ് പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പേരൻസിന്റെ മക്കളല്ലല്ലോ അവര് എന്ന് കരുതി സ്റ്റെപ്പ് ഫാദർ, സ്റ്റെപ്പ് സിസ്റ്റർ, സ്റ്റെപ്പ് മദർ, സ്റ്റെപ്പ് ബ്രദർ എന്നൊക്കെയുള്ള റിലേഷനെയും വാല്യൂ ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോ പേരൻസിന്റെ ഭാഗത്ത് നിന്ന് അവരെ സെപ്പറേറ്റ് ആക്കണോ അതോ നിക്കിന്റെയും നോയുടെയും ഭാഗത്ത് നിന്ന് അവരൊന്നാവണോ, എന്താണ് ആഗ്രഹിക്കേണ്ടതെന്ന് എനിക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് കമന്റ് ഇടാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം. ബൈ.